നമസ്കാരം. കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത് തേവക്കരയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അങ്കമാലി പൂതംകുറ്റി സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചത് ദുരൂഹമാകുന്നു. കാഞ്ഞിരത്തിങ്കൽ ജോയിയുടെയും ത്രേസ്യാമ്മയുടെയും മകൻ ജീസൻ ജോയ്, പണിക്കശ്ശേരി ഷാജിയുടെയും ഐഷയുടെയും മകൻ ഗൌതം കൃഷ്ണ ഷാജി എന്നിവരാണ് മരിച്ചത്. കാറിൽ മട്ടന്നൂർ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി ഉണ്ടായിരുന്നുവെന്ന ആദ്യ വാർത്തകളാണ് ദുരൂഹതയ്ക്ക് കാരണം. അപകടം സ്വാഭാവികമായി ഉണ്ടായതാണോ എന്ന സംശയവും ശക്തമാണ്. മുമ്പും സമാന വാഹനാപകടങ്ങൾ കണ്ണൂരിൽ നടന്നിരുന്നു. ക്വട്ടേഷൻ ആക്രമണമാണ് ചർച്ചയായി. ഇതിനിടെയാണ് പുതിയൊരു അപകടം. ഇതിൽ തില്ലങ്കേരി അടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റുവെന്ന് മനോരമ വാർത്ത നൽകി. പിന്നീട് ഇതിൽ നിന്ന് തില്ലങ്കേരിയുടേത് മറ്റും പേര് മാറ്റുകയും ചെയ്തു. രണ്ടും വ്യത്യസ്ത അപകടങ്ങളെന്നാണ് മറനാടൻ അന്വേഷണത്തിൽ വ്യക്തമായത്. അപകടത്തിൽ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി 12 മണിയോടെയാണ് അപകടം. ബാർ ഹോട്ടൽ ജീവനക്കാരായ ജീസനും ഗൗതമും ബൈക്കിൽ വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം നടന്നത്. മൃതദേഹം കണ്ണൂർ AKG ഹോസ്പിറ്റൽ മോർച്ചറിയിലാണ്. ഇരുവരും അവിവാഹിതരാണ്. ജീസൻ ജോയുടെ സഹോദരങ്ങൾ സെബി സിൻസി എന്നിവരാണ്. ഗൗതമിന്റെ സഹോദരി ആതിരയാണ്. ബൈക്കിൽ സഞ്ചരിച്ചിരിക്കുന്നവരുമായി കാറിൽ യാത്ര ചെയ്തിരുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന സംശയം. സ്വർണ്ണക്കടത്ത് കേസിൽ സംശയനിഴലിലായിരുന്ന റമീസിന്റെ അപകട മരണം കണ്ണൂർ രാഷ്ട്രീയത്തെ പോലും ഉലച്ചിരുന്നു. പിന്നീട് അർജുൻ ആയങ്കിക്കൊപ്പം റമീസിനെയും കസ്റ്റംസ് സംശയിച്ചിരുന്നതായും വ്യക്തമായി. പോലീസ് റമീസിന്റെ മരണത്തെ വെറും അപകടമാക്കി മാറ്റുകയും ചെയ്തു. ഇതിനൊപ്പം നിരവധി BJP മരണങ്ങൾക്ക് പിന്നിലെ അപകടങ്ങളിൽ BJP സംശയം കണ്ടു. ക്വട്ടേഷൻ സംഘങ്ങൾ പ്രതികാരം തീർക്കാൻ വാഹനാപകടങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന സംശയവും എത്തി. ഇതിനിടെയാണ് CPM കോട്ടയായ കൂത്തുപറമ്പിനടുത്ത് അപകടമുണ്ടാക്കുന്നതും വാർത്തയിൽ തില്ലങ്കേരി പരാമർശം ആദ്യം എത്തുന്നതും. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ആകാശ് തില്ലങ്കേരിയുടെ കാറും മറ്റൊരു അപകടത്തിൽ പെട്ടുവെന്ന് വ്യക്തമാകുന്നത്.